നമ്മൾ വെള്ളം ഒഴിച്ചേ. കടന്നില് കുത്തിന്റെ വെള്ളം വെച്ചിട്ട് എന്താ കാര്യം പാത്തുവോ? ഈ ഔത്ത് പോയിട്ട് ആ ചെറിയുള്ളി ചരച്ചു കൊണ്ടുവരും. നിങ്ങളോട് ആരാ പറഞ്ഞത് കടന്നൽ കുത്തിയാണ്? ഇത് സൂര്യാഘാതാണ്. നിങ്ങൾ കണ്ടറിഞ്ഞൂടാ? പഠിച്ചോനെ സൂര്യാഘാതോ? ആ അത് തന്നെ സൂര്യാഘാതോ. വെയിലേറ്റിട്ടുള്ള പൊള്ളേല്. പണ്ടൊക്കെ നമ്മൾ പത്രത്തിൽ വായിക്കില്ലല്ലേ ഇതിനുള്ളിൽ ഉത്തരേന്ത്യയിൽ കൊടും ചൂട്, 4 ആൾക്കാർക്ക് സൂര്യാഘാതം ഏറ്റു നോക്കാം. അതിപ്പോ നമ്മളെ നാട്ടിലെത്തിയതാ ബംഗാളികളെ മൈരി. അപ്പൊ പൊള്ളാൻ മാത്രമുള്ള ചൂടൊക്കെ ഉണ്ടോ നമ്മളെ നാട്ടില്? ഇഞ്ച മൂസക്കായി, നിങ്ങൾ ഇന്നത്തെ പത്രത്തിലൊന്നും വായിച്ചില്ല? തെലങ്കാനയിൽ ഒരു വീട്ടമ്മ വെയിലെത്ത് കോഴിമുട്ട പൊരിച്ച്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത്രക്കുണ്ട് ചൂട്. സഹിക്കാനാവാത്ത ചൂടോ തണുപ്പോ ഇല്ലാത്ത നാടേന് നമ്മളെ നാട്. അതിപ്പോ കൂടി മരുഭൂമി പോലെ അല്ല പാത്തു. ഇതെന്താ മൂസ, ഇജ്ജ് കുളിക്കാൻ വന്നതാ? കിണറ്റിലെ വെള്ളം പറ്റിക്കരുത്, ഞമ്മക്കും വേണ്ടതാ. കടീസുമ്മ, മൂസക്കായ്ക്ക് വെയില് കൊണ്ട് പൊള്ളിക്കണ. നിങ്ങളൊന്ന് നോക്കിയത് കണ്ടോ? സൂര്യാതാപം ഏറ്റിക്കണേ. ആ നല്ല കാര്യായി. പൊള്ളട്ടെ, അങ്ങനെ പൊള്ളി പൊള്ളി തണർക്കട്ടെ. മൂസൊക്കെ മാത്രം പൊള്ളിയാ പോരാ, ഈ നാട്ടിലുള്ള എല്ലാവർക്കും പൊള്ളണം. പൊള്ളി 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 നീറണം. നിങ്ങൾ എന്താ കരീസുമ ഇപ്പൊ അറിയണത്? ചൂട് കൂടുന്നതിന്റെ കാരണം നമ്മള് തന്നെ. അതുകൊണ്ട് ഞമ്മക്ക് പൊള്ളണം എന്നാണ് ഞമ്മള് പറയുന്നത്. ഞമ്മളെങ്ങനെ ചൂട് കൂടുന്നതിന് കാരണമാണ്? പണ്ടൊക്കെ ഫാന് പോലില്ലാണ്ട് വേനൽക്കാലത്ത് സുഖമായിട്ട് കിടന്നുറങ്ങിയതാ. ഇപ്പൊ ഫാൻ ഉണ്ടായാലും ചൂടെടുത്തിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അതെന്താ കാരണം? എന്താ കാരണം? കുന്നിന്റെ പള്ളേല ഭൂമി വെള്ളം നിറച്ചു നിൽക്കുന്നത്. അന്നത്തെ കുന്ന് മുഴുവനാണ് ഇടിച്ചു നിരത്തി, ഉള്ള മരങ്ങൾ മുഴുവനും വെട്ടി നിരത്തി, വയല് മുഴുവനും മണ്ണിട്ട് മൂടി, മണല് വാരി പുഴ വറ്റിച്ചു, നാട് മുഴുവനും താറിട്ട റോഡാക്കി. പിന്നെ ചൂട് കൂടാതിരിക്കുവോ? പഠിച്ചോനെ, നമ്മൾ ഇതിനൊക്കെ കൂട്ടിക്കുന്നുണ്ടല്ലോ. നിങ്ങളിപ്പോ എന്തിനാ കൂട്ടിക്കണേ? അപ്പുറത്തെ കുന്നേ ഇടിച്ച് നിരത്തിയോണ്ടിരിക്കുക. അതിന്റെ നേരെ കൈ ഉയർത്താൻ ആരുമില്ല. വയലും കൊള്ളം നിർത്തി പഞ്ചായത്ത് റോഡുണ്ടാക്കാൻ മെമ്പർ മധ്യസ്ഥം നിർത്തി ഞമ്മളെയാ. അന്നപ്പോ നിങ്ങൾക്ക് വെയിലേറ്റ് പൊള്ളി എന്നെ മാണോ, നല്ലോണം പൊള്ളി എന്നെ മാണോ. എന്നാ നിങ്ങളൊക്കെ പഠിക്കുള്ളൂ.